மரணத்தாலே மானவனுலகில் மங்கள ஜீவன் பகர்ந்தவனே மரணமடஞ்சோ தானந்தத்தின் பரமகவாடம் துறக்கணமே சென்னின வெளியா உன்னத வெளிவார் சாந்தி ஜெகத்தில் விதைச்சவனே மரணமடஞ்சோ கானந்தத்தின் பரமகவாடம் துறக்கணமே പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് ദുഷ്ടാരോഗ്യങ്ങളെ രക്ഷിക്കണമേ
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതായിരുന്നു. ആമേൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാതാഹമാരും മനുഷ്യരും ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മകനേ, ത്രിത്വത്തിന്റെ സപൂജ്യമായ തിരുനാമത്തിന് സ്വർഗത്തിനും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. ആഴത്തിൽ നിന്നു ഞാൻ ആദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കണമേ. പാപങ്ങളെല്ലാം നീ ഓർത്തിരുന്നാൽ നാഥ, ആരാരി ലോകത്തിൽ രക്ഷ നേടും. പാപത്തിൻ മോചനം നിന്നിൽ ഞാൻ തേടുന്നു, നീയാണെൻ മോക്ഷവും പ്രത്യാശയും. ഉലരുവാൻ കാക്കുന്ന കാവൽക്കാരൻ പോൽ സകലേശ നിന്നെ ഞാൻ കാത്തിരിപ്പു. പാപങ്ങൾ മോചിക്കും കാരുണ്യവാരിതേ, ആത്മാക്കൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾ കഴിയാത്തതുമായ എല്ലാ സഹായിക്കും അനുഗ്രഹർക്കുമായി സകല സഹഭാഗികളും നന്മകളും മുടിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിൻ്റെ നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവ സർവേശ്വരായ എന്നേക്കും. ആമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി ലഭിക്കുന്നു. ഈശോനാഥ വിനയമൊടെ നിന്നെ ലഭിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. എന്റെ കർത്താവേ, നിസ്സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ കേൾപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നതും ജീവനത്തെ പരിപാലിക്കുന്നതിനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെ നാഥ എന്നേക്കും. സർവജ്ഞനാകർത്താവിന്റെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മരണീയമായ പരിപാലകനും സകല നന്മകളുടെയും സൗഭാഗ്യങ്ങളുടെയും ഉറവിടമായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ സ്വഭാവത്തിനൊത്തം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സഹോദരെ, വിശുദ്ധ പൗലോസ് ലേഖ കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യ ഫലമായി ക്രിസ്തു
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുദ്ധാരവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. എന്നാൽ ഓരോരുത്തരും താന്താങ്ങളുടെ ക്രമമനുസരിച്ചായിരിക്കും. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിന്റെ ആഗമനത്തിൽ അവനുള്ളവനും. അവൻ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമാർജനം ചെയ്ത് രാജ്യം പിതാവായ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമാകും. എന്തെന്നാൽ സകല ശത്രുക്കളെയും തൻ്റെ പാദസേവരാക്കുന്നത് വരെ അവിടുന്ന് വാഴേണ്ടിയിരിക്കുന്നു. മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദൈവം സമസ്തവും അധീനമാക്കി തൻ്റെ പാദത്തിൻ കീഴിലാക്കിയിരിക്കുന്നു. എന്നാൽ സമസ്തവും അധീനമാക്കി എന്ന് പറയുമ്പോൾ അവ അധീനമാക്കിയവൻ ഒഴികെ എന്നത് സ്പഷ്ടം. സമസ്തവും അവിടത്തേക്ക് അധീനമായി കഴിയുമ്പോൾ സമസ്തവും തനിക്ക് അധീനമാക്കിയവനെ പുത്രൻ തന്നെയും അധീനനാകും. ഇത് ദൈവം എല്ലാവർക്കും എല്ലാം ആകേണ്ടതെന്ന് തന്നെ. പിതാവിന്റെ മഹത്വം തേജസ്സും അവിടുത്തെ പ്രതിരൂപമായ മിശിഹായി മനുഷ്യ ശരീരത്തിൽ പ്രതിഷ്ഠനാകുകയും ഞങ്ങളുടെ ഇരുളറിഞ്ഞ ബുദ്ധിയെ സുവിശേഷം വിളിച്ചത് പ്രകാശിക്കുകയും ചെയ്ത നിനക്ക് ഞങ്ങൾ എപ്പോഴും ആരാധന സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. സകലത്തിന്റെ നാഥ എന്നേക്കും ലോകത്തിന്റെ പ്രകാശമായ ലോകത്തിന്റെ പ്രകാശവും സകലത്തിൻ്റെയും ജീവനുമായ മിശിഹായി നിന്നെ ഞങ്ങളുടെ അന്തകാലത്തിലേക്ക് സ്തുതി. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ വിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ശമിശയുടെ പരിശുദ്ധ സുവിശേഷം സ്വർഗരാജ്യം വിളക്കമെടുത്ത് മണവാണിനെ എതിരേൽക്കുവാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. അവർ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകമതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എന്ന കരുതിയില്ല. വിവേകമതികളാകട്ടെ വിളക്കോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാൾ പുറത്തു വന്ന് അവനെ എതിരേൽക്കുവാൻ എന്ന് ആർക്കുള്ളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന വിളക്കുകൾ തെളിയിച്ചു. വിവേകശൂന്യകൾ വിവേകമതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോയതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക. വിവേകമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയവർ അവനോട് ഒത്ത് വിവാഹ വിരുന്നിന് അകത്ത് പ്രവേശിച്ചു. വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന്, കർത്താവേ കർത്താവേ, ഞങ്ങൾ വാതിൽ തുറക്കണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല.
പതിനാറ് വർഷം മുമ്പ് ചായന ഈ ലോകത്തിൽ നിന്ന് കർത്താവ് വിളിക്കപ്പെട്ടു. അതിൻ്റെ ദിവസം, ആചരിക്കുന്ന ദിവസം, നമുക്ക് മരിച്ച വ്യക്തികൾക്ക് വേണ്ടി പൂക്കൾ സമർപ്പിക്കുവാനോ മറ്റ് ഗിഫ്റ്റുകൾ കൊടുക്കാൻ പറ്റിയല്ല. ആത്മീയമായ നമ്മുടെ ഗിഫ്റ്റാണ് നമ്പർ വൺ നമ്മുടെ വിശുദ്ധ കുർബാന. അപ്പോൾ അതുകൊണ്ടൊപ്പം നമ്മൾ മറ്റ് കാര്യങ്ങൾ, പുണ്യപ്രവർത്തികൾ, കൊന്തയും മറ്റു കാര്യങ്ങളും നമുക്ക് സമർപ്പിക്കാം, ത്യാഗങ്ങൾ അനുഷ്ഠിക്കാം. ഏറ്റവും വലുത് ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളതാണ്. പല ആളുകൾ ഇന്നത്തെ കാലത്ത് മറന്നുപോവുകയാണ്. നമ്മളെങ്ങനെയെങ്കിലും കടമ കഴിക്കാൻ എല്ലാവരും കൂടി ചെന്ന് എവിടെയെങ്കിലും കൊണ്ട് മറവി ചെയ്തു പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന നോക്കുന്ന ഒരു കാര്യങ്ങൾ ഇന്ന് ലോകം മുഴുവൻ കുറവാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ചുരുക്കം ചില ആളുകൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് നമ്മുടെ ആളുകൾ പോകുന്നുണ്ട്. ആ സമയത്ത് പോയി പൂക്കൾ വയ്ക്കുകയും നമ്മുടെ ആ റെസ്പെക്ട് മരിച്ചുപോയ പിതാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ആ ബഹുമാനം വീണ്ടും നമ്മൾ മരണം വരെ ഓർക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അല്ല, ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ എത്തോ പത്ത് പതിനാറ് വർഷമായില്ല, ഇനി തന്നെ മരിക്കുന്നവരെ നമുക്ക് കടമയുണ്ട്. അനുഗുണം ദൈവം തരും. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ചിന്തിക്കുക. അപ്പോൾ ഈ കുർബാന ഇതിനുവേണ്ടി നമ്മൾ അർപ്പിക്കുകയാണ്. ഇതിൽ പലരും സഹകരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സഹിക്കും. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഈ കുർബാന സമർപ്പിച്ച് ദേശായൻ്റെ ജോസഫ് മണിയങ്ങാടിൻ്റെ ആത്മശാസിക്കാണ്ട് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പ്രത്യേകം ഇത് തിരിച്ചെടുക്കാൻ കാരണം മത്തായിയുടെ സുവിശേഷം 25:1-13 വാക്യം നടത്തി ഞാൻ വായിച്ചു. അത് വളരെ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം പിടികിട്ടുന്നില്ല. ഇങ്ങനെ 10 കന്യമാർ 5 പേര് ബുദ്ധിയില്ലാത്ത ഇങ്ങനെ കേട്ടങ്ങ് പോകുന്നു. ഇത് നമ്മുടെ ജീവിതമുള്ള ബന്ധമെന്നാണ്, അതാണ് ചിന്തിക്കേണ്ടത്. അഞ്ച് പേര് പകുതി 50% അവര് ധാരണത്തില്ല. അവർക്ക് ഇവിടെ വെണ്ണ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ സ്വർഗീയ വരമാണ്, നമ്മുടെ കുദാശയാണ്, നമ്മുടെ ഡിവൈൻ ഗ്രേസ് ആണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ആ വെണ്ണ പറ്റിപ്പോകുമ്പോൾ, ഡിവൈൻ ഗ്രേസ് ഇല്ലാതെ പോകുമ്പോൾ നമ്മുടെ ആത്മാവ് മൃതമാകുന്നു. മൃതമാകുന്ന ആത്മാവിന് ഒരിക്കലും ദൈവത്തോട് പോകാൻ പറ്റിയില്ല. അതാണ് എൻ്റെ അർത്ഥം. വരപ്രസാദം കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും വരപ്രസാദത്തിലിരിക്കണം. തെറ്റിയും നമ്മളതിന് തെറ്റുകാരാണ്. തെറ്റ് വരുമ്പോൾ നമ്മൾ പശ്ചാത്തലപിച്ച് നമ്മളൊരു വൈദികൻ്റെ മുമ്പിൽ നമ്മൾ ഏറ്റു പറയുക, താഴ്ന്നു വീട് ഏറ്റു പറയാം, അപമാനം സ്വീകരിച്ച് പ്രാച്ഛത്വം ചെയ്ത് ജീവിതം മുന്നോട്ട് പോവുക. അതാണ് കർത്താവ് ഈ അവസാനത്തെ 13-ാമത്തെ ആ സെൻറ്റൻസിൽ കർത്താവ് പറഞ്ഞത്. ഞാൻ നിങ്ങളെ അറിയുന്നില്ല. എന്നുവെച്ചാൽ അവർ മൃതമായി, പ്രസാദം നഷ്ടപ്പെട്ടു. അതാണ് കർത്താവ് അറിയുന്നില്ല എന്ന് പറയുന്നത്. ജീവനില്ല. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയാണ്, എന്നോട്, നമ്മളോട് എല്ലാവരും, നിങ്ങളോട് എന്നോട് പറയുന്നത്, അതുകൊണ്ട് ജാഗരൂകരായിരിക്കുകയും ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ഇത് നമ്മളെ സംബന്ധിച്ച കാര്യങ്ങളാണ്, അല്ല മറ്റുള്ളവർക്ക് നന്ന് എഴുതിവെച്ചല്ല. നമ്മളോട് പറയാണ്, ആർ യു റെഡി? ദ ടൈം ഈസ് നിയർ. കീപ് യുവർ ഐസ് ഓപ്പൺ. യു ഡോണ്ട് നോ യുവർ ടൈം. ഇതെടുക്കാൻ പ്രത്യേകിച്ച് കാരണം അച്ചാൻ്റെ കാര്യമാണ്. കാരണം തലേ ദിവസം വരെ പഠിത്തം പോവുകയും അതുപോലെ എൻ്റെ അറിവില്ല തലേ ദിവസം ഒരു അവിടെ ഒരു പിന്നെ ഒരു ഫാമിലി ഉണ്ട്, അവർ കൂടും, അവിടെ ആൾക്കാർ കൂടുന്ന കർത്താവ് ആ സമയത്ത് പോലും നമ്മുടെ കാത്തി മാഗസീൻ സത്യദീപം ഇങ്ങനെ മാഗസീൻ കൊണ്ട് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ ആളുകളെ ഈ പിന്നെ അവിടെ ഇവാഞ്ചലൈസേഷൻ, അതെനിക്കറിയാം, ചേട്ടൻ്റെ ചെറുപ്പം മുതൽ അറിയാവുന്ന ആളുകൾക്ക് എപ്പോഴും സത്യവിശ്വാസം പറയുമായിരുന്നു. കത്തോലിക്ക സഭയിൽ ആണ് ഏറ്റവും വലിയ സഭയെന്നും സത്യസഭയെന്നും അതിൻ്റെ അപ്പുറത്ത് രക്ഷയില്ല എന്നും യേശുവിൽ കൂടെ എല്ലാം രക്ഷയില്ല എന്ന് അച്ചായൻ പറഞ്ഞു. ഒരു തിയോളജി പഠിച്ചിട്ടില്ല, ഒരു ഡോക്ടറേറ്റ് കൊടുത്തിട്ടില്ല, റോമിൽ പോയിട്ടില്ല. പക്ഷേ അത് ഞാൻ എൻ്റെ അച്ചായന്ന് പഠിച്ചതാണ്. അതുപോലെ അവിടെ ഭിത്തിയിൽ എഴുതി വെക്കുമായിരുന്നു, ഞാൻ കണ്ടതാണ്, ചോക്കുണ്ട്. അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ലോകം മുഴുവൻ നേടിയാലും
നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? നിന്റെ ആത്മാവിന് വരുമാനം എന്ത് കൊടുക്കും? അത് ഞാൻ ഇപ്പോൾ ചോക്കൊണ്ടെഴുതുന്നത് എല്ലാവർക്കും വരുന്നവർ കാണാൻ വരും വ്യക്തമായിട്ട്. എപ്പോഴും നമ്മൾ നോക്കും എഴുതി വെച്ച് എഴുത്ത് കാണുക. നമ്മൾ പുസ്തകത്തിൽ കാണുന്നവരുണ്ട്, അതുപോലെ പല ആളുകൾക്കും പിന്നെ നമ്മുടെ ബൈബിൾ കൊടുത്തതായിട്ടും അതുപോലെ മാഗസിൻ കാർട്ടൂൺ മാഗസിൻ വരുത്തും വായിക്കും. ഇങ്ങനെ അറിവിട്ടി ഇത്രയും, എന്നിട്ട് അത് മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കും. തലേ ദിവസം മരിക്കും, തലേ ദിവസം വരെ കൊണ്ടു കൊടുത്തയാണ്. എൻ്റെ അറിവില് ചില ആളുകളെ സഭയിലെ ചേർത്ത ആളാണ്, കൺവേർട്ട് ചെയ്ത ആളാണ്. അതാണ് എൻ്റെ എൻ്റെ അറിവ്. എനിക്കറിയാം, ഞാനറിയുന്ന എൻ്റെ കൂടെ പഠിച്ച ഒരു ക്ലാസ്മേറ്റാണ്. അപ്പൊ അവരുടെ ഫാമിലിയെ മുഴുവൻ കൺവേർട്ട് ചെയ്തു, കാത്തിരിക്കായിരുന്നില്ല. അവരിൽ മറ്റുള്ള ആളുകളെ സഹായിക്കുന്നതിൽ മടിയില്ല. എനിക്ക് നല്ലോണം അറിയാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാൻ ഒത്തിരി ഉണ്ട്, അതിനെപ്പറ്റി അദ്ദേഹം സംസാരിക്കുന്നില്ല. അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു. അതുപോലെ തന്നെ ആ വിളി ഞായറാഴ്ച, ഞാൻ ജാനുവരിയിൽ അവിടെ പോയത് കൂടെ എൻ്റെ കൂടെ എല്ലായിടത്തും വരികയും തീർത്ഥ സ്ഥലങ്ങളിൽ പുണ്യസ്ഥലങ്ങളിൽ പോവുകയും ഇങ്ങനെ ഫെബ്രുവരിയുടെ വന്നിൻ്റെ ഇതിൻ്റെ ഇതുണ്ട്, ഈ ഹിലി മാസം ഉണ്ട്, അതിനുമ്പ് ഞാൻ വന്നു. അപ്പം അതിനെ പ്രാർത്ഥിച്ചാൽ വന്ന് പള്ളിയിൽ പോകത്തൊക്കെ ഒരുങ്ങിയായിരുന്നത് കുംസാരിക്കുമായിരുന്നു ഞാൻ കണ്ടതാണ്. അങ്ങനെ ഒരുക്കത്തോടെ ഇരുന്നു, എന്നിട്ട് ഞാൻ വന്നു. കഴിഞ്ഞിട്ട് പിറ്റേ ശനിയാഴ്ച വൈകിട്ട് ഞാൻ കുർബാന കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ന്യൂസ് ഇതാണ്, സാർ ന്യൂസ്, അച്ഛായൻ മരിച്ചു, ഫാസ്റ്റ് അവേ. അതാണ് എവിടെയാ പാസ്, അതാണ് എൻ്റെ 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 വ്യത്യാസം. വീട്ടിരുന്നില്ല, കട്ടിലേ കിടന്നില്ല. ആ സമയം ദൈവം കൊണ്ടുപോയി, സാധാരണ രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകുള്ളൂ, സെക്കൻഡ് മാസ്. He wanted to visit, I wanted to go to the first mass. So my brother took him to the church and he came back. So he was there praying to God. Holy mass! What a great blessing. And I feel that I wish I get that during the holy mass day. During the holy mass, the offering time, the offering soul, തൻ്റെ ആത്മാവിൻ്റെ ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് ആ കൃപാലയ മധ്യേ മരിച്ചിരുന്നുള്ളതാണ് ഏറ്റവും വലിയ. ചില ആൾ കണ്ടവരും ബിഷപ്പാരും ഒന്നും എടുക്കുക, അവർ പറഞ്ഞു വട്ടെ പ്രസന്റ് ഡെത്ത്, ഹാപ്പി ഡെത്ത്. കാരണം അങ്ങനെ ഭാഗ്യമില്ലാതെ കിട്ടിയല്ല, വിശുദ്ധ കുർബാനയിൽ തന്നെ തന്നെ സമർപ്പിച്ചു, ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തു നിന്ന് പോകുന്നു. കർത്താവ് എടുത്തു, സമർപ്പിച്ച ആത്മാവിനെ എടുത്തു. ആ വ്യക്തിയുടെ സ്മരണ ഇന്ന് ഓർക്കുമ്പോൾ മൂത്ത മകൻ്റെ നിലയിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്, നന്ദിയുണ്ട് എൻ്റെ അപ്പൻ ഫാദറിനോട്. കാരണം ഞാൻ ഈ നിലയിലായെങ്കിൽ എൻ്റെ അപ്പനും അമ്മയും രണ്ടു പേരും ഒരുപോലെ കാണുന്നുണ്ട്. അവരുടെ ശിഷ്ടനവും ലാളനവും അവരുടെ ഉപദേശവുമാണ് ഇന്ന് ഒരു വൈദികനായിട്ട് 46 വർഷം കഴിഞ്ഞ് ഓർത്തോണം. ഇതുവരെ മാറ്റമുണ്ടായിട്ടില്ല, പിന്നോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. കാരണം എൻ്റെ മാതാപിതാക്കന്മാരിക്കും പ്രാർത്ഥിക്കുമായിരുന്നു, അച്ഛനായി കിഴമ കഴിച്ചു എന്നുള്ളതല്ല, അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ മരിക്കുന്നവരെ കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. അതാണ് ഇന്ന് ഞാൻ ആ വൈദിക വൃത്തിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും മാതാപിതാക്കന്മാരും മക്കൾക്ക് എപ്പോഴും മാതൃകയായിരിക്കണം. ഇതാണ് ഞാൻ എനിക്കിപ്പോഴത്തെ ഉപദേശം. ആ മാതൃകയായി ഇന്ന് എന്നെ ഞാനാക്കിയത്, ഈ നിലയിലായത് മാതൃക വേണം. ചുമ്മാ വർത്തമാനം പറഞ്ഞാൽ പോരാ, അവരുടെ കൂടെ ആയിരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ ശിക്ഷിക്കണം. നല്ല പറയും, നല്ല സ്നേഹം കൊടുക്കണം, നല്ല കാണിക്കുമ്പം അഭിനന്ദനം കൊടുക്കണം, തെറ്റ് കാണിക്കുമ്പം ശിക്ഷിക്കണം. ഇന്നതില്ല, അതിൻ്റെ കുറവാണെന്ന് കാണുന്നത്. ഞാൻ ദിവസവും ആളുകൾക്ക് ഇന്നലെയും കേട്ടു, പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നു. ഞാൻ കുട്ടികളും ആളുകൾ പറയാൻ എനിക്ക് കിട്ടിയില്ല വ്യക്തിപരമായിട്ട്. അവരെല്ലാം മക്കളെ ഓർത്തുന്ന കരയുകയാണ്, മക്കൾക്ക് വേണ്ടി അവര് സഹിക്കുകയാണ്. എൻ്റെ എല്ലാം പറയുന്നത് ദീർഘമാണ്, പറയാൻ സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ മാതാപിതാക്കന്മാർക്ക് എനിക്ക് തന്നെ ഉപദേശം, മക്കളെ സ്നേഹിക്കുക, അവർക്ക് ശിക്ഷണം കൊടുക്കുക. അതിലൊരു കുറവരുത്, ശിക്ഷണം സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. ഇന്നെല്ലാവരും മാതാപിതാക്കന്മാരുടെ അവര് ഈസ് മൈ ബഡി, ബഡിയല്ല നമ്മുടെ കളിക്കൂട്ടുകാരനല്ല, മക്കള് അവരുടെ സ്ഥാനത്ത് നിന്ന്
ആ റെസ്പെക്ട് കിട്ടണം. അവൾ അടിച്ചുകൊണ്ടിരുന്ന കിട്ടുമോ? എന്നിട്ട് അവർക്ക് ശിക്ഷണം കൊടുക്കുക. അതിന് കടമ നിന്നുകൊണ്ട് കർത്താവ് തന്ന മക്കളാണ്, താൻ്റെ മക്കളാണ്. ആ മക്കളെ ദൈവത്തിൻ്റെ പരിപാലനയിലെ ദൈവത്തിൻ്റെ ആ ശിക്ഷണത്തിൽ നിയമത്തിൽ വളർത്തിയെടുക്കാനായിട്ട് കടമ നിന്നുകൊണ്ട്, അതായത് നമ്മുടെ മാമോദിസ സ്വീകരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും, ഐ റേസ് മൈ ചൈൽഡ് ഇൻ ദ പ്രാക്ടീസ് ഓഫ് ദ ഫെയ്ത്ത്. നമ്മൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട് ദൈവത്തിൻ്റെ പതിനാല് പൈതലായിട്ട് ഞാൻ വളർത്തിക്കൊള്ളാം. അതുകൊണ്ട് മാതാപിതാക്കന്മാർ കേൾക്കുന്നവരും ഇനി കേൾക്കേണ്ടവരും യൂട്യൂബിലുണ്ടാകും. എനിക്കതിന് ഉപദേശിച്ചതാണ്, ഇത് എന്നെ ഞാനാക്കി തീർത്ത് നിയമം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മാതാപിതാക്കന്മാർ, എൻ്റെ ഫാദർ, എൻ്റെ മദർ, അപ്പനമ്മയും. അതെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ എല്ലാവർക്കും ഇതിങ്ങനൊരു അവസരം തന്നെ നന്നായി. എൻ്റെ സിബ്ലിങ്സ് എല്ലാവരും അവർക്ക് എല്ലാവർക്കും കൂടാൻ സാധിക്കുന്നുണ്ട് ഈ സമയത്ത്. കാരണം നേരത്തെ വെക്കാൻ കാരണം അതുകൊണ്ടാണ്, ഒമ്പതരയ്ക്ക് വെച്ച് നാട്ടിൽ 8 മണിയാണ്. അതുകൊണ്ട് സാറിന് ഞാൻ ലേറ്റ് ആയിട്ടാണ്. ഇനിയിപ്പം നാളെ കുർബാനിൻ്റെ 10 മണിക്ക്, ഇനിയുള്ള കുർബാനിൻ്റെ 10 മണിക്കായിരിക്കും ഏലി മാസങ്ങൾ. അതുകൊണ്ട് ഒരു നല്ല അവരുടെ എല്ലാവരെയും സംബന്ധിപ്പിക്കാൻ ഒരു അവസരം. ദൈവത്തിന് അനുഗ്രഹം ഇങ്ങനെ ഒരു ലൈഫ് സ്ട്രീം മാസം വന്നതുകൊണ്ട് എളുപ്പമായി എല്ലാവർക്കും ഒരേ സമയത്ത് നിന്ന് സംബന്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനും കുർബാന അർപ്പിക്കാനുള്ള അവസരം ദൈവം തന്നു. ദൈവം നന്ദി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് കർത്താവേ നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു എന്ന് അപേക്ഷിക്കാം. കർത്താവേ നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു. മാമോദിസ വഴി സ്വർഗരാജ്യത്തിന് അവകാശിയാവുകയും മരണം വഴി ഞങ്ങളിൽ നിന്ന് വേർപിരിയുകയും ചെയ്ത ഞങ്ങളുടെ ചായൻ ജോസഫിനെ നിത്യഭാഗ്യത്തിൽ ചേർക്കണമെന്ന്. ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടം അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നിത്യാശ്വാസം മരളി അനുഗ്രഹിക്കണമെന്ന്. മിശിഹായുടെ പീഡാനുഭവങ്ങളെ കുറിച്ച് മരിച്ചവരുടെ കടങ്ങൾ മോചിക്കുവാൻ കരുണയുണ്ടാകണമെന്ന്. ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങളെ മിശിഹായുടെ ഉയർപ്പിന്റെ മഹത്വത്തിൽ പങ്കുകാരാക്കണമെന്ന്. മിശിഹായുടെ ശരീര രക്തങ്ങളാൽ പരിപോഷിക്കപ്പെട്ടവരും മരണനിദ്ര പ്രാപിച്ചവരുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ നിത്യജീവൻ നൽകി അനുഗ്രഹിക്കണമെന്ന്. സൂര്യനെ വെല്ലുന്ന ശോഭയോടെ ഞങ്ങളും അവസാന ബലി ദിവസത്തിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ വരം തരണമെന്ന്. ലോകാരംഭം മുതൽ നീതിമാന്മാർക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗഭാഗ്യത്തിൽ ഞങ്ങളും എത്തിച്ചേരുവാൻ ഇടയാക്കണമെന്ന്. കർത്താവേ ബലവാനായ ദൈവമേ, മരിച്ചവരെ നീ കരുണാപൂർവം കടാക്ഷിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ, ഉത്ഥാന പ്രദേശം പറഞ്ഞു പറഞ്ഞവരെ എന്നെ മഹിമയോട് ഉയർപ്പിക്കുകയും ചെയ്യണമേ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. സ്നേഹഭയങ്ങളൊടണയുകൊന്നായി സന്നിധിയിൽ വാനവ നിരയോട് ചേർന്നേവം പാടാൻ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം ഭക്ഷിച്ച് തൃപ്തരാകും തിരുമേനിണവുമിതാ പാവന ബലിപീഡേ സ്നേഹഭയങ്ങളൊടണയുക നാം മഹിരരുമൊന്നായി സന്നിധിയിൽ മാനവ നിരയോട് ചേർന്നേവം പാടാ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം പരിശുദ്ധൻ.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മുടെ കൂടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ദൈവമാതാവാകണേ അവരത്തിന്റെ സ്മരണ വിസ്തപിരിവഴുത്തങ്ങൾ ഉണ്ടാകട്ടെ ദൈവത്തിന്റെ സ്നേഹന്മാരെ ഏഴാതിന്റെ സ്നേഹിതരെ ലോകത്തിൽ സമാധാനം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുവിൻ ദൈവജനമെല്ലാം ആമേൻ ആമേൻ എന്ന് ഉദ്ഘോഷിക്കട്ടെ വിജയം ഭരിച്ച നീതിമാന്മാരുടെ മരണം ചൂടിയ രക്തസാക്ഷികളുടെയും സ്മരണയോടുകൂടെ പിതാവായി മാറിയ യോസേഫ് രോമമായി വിശ്വസിക്കുന്നുണ്ടാകട്ടെ ബലവാനായ കർത്താവ് നമ്മുടെ കൂടെ നമ്മുടെ രാജാവ് നമ്മുടെ കൂടെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നമ്മുടെ സഹായിയും ചെറിയവരും വലിയവരും നിന്റെ സുത്രകമായ വിധാനം വഴി മഹത്വത്തോട് ഉയർപ്പിക്കുന്ന പ്രതീക്ഷയിൽ മരിച്ചവരെല്ലാം നിദ്ര ചെയ്യുന്നു അവിടുത്തെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളും തുറക്കുകയും ഉപവാസവും പ്രാർത്ഥനയും ലാഭവും വഴി മിശിഹായിലെ അവിടുത്തെ പിതാവിനെയും പരിശുദ്ധമായ പ്രസാദിപ്പിക്കാം സർവശക്തനും പിതാവുമായ ഏകദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുന്ന് മനുഷ്യനായി പറന്നു സഹിക്കുകയും മരിക്കുകയും ശരീരം സകലത്തിന്റെ നാഥനാ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മുടെ കൂടെ പാത്രിയാർക്കീസ്മാരും ബെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ പുരോഹിതന്മാർ ശുശ്രൂഷികൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ പുത്രി പുത്രന്മാർ സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ആചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ മിശിഹായുടെ കൃപയാൽ ഈ വരെ നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ കർത്താവേ ആശ്രദിക്കണമേ എന്റെ സഹോദരരെ കൃപാൻ നിങ്ങളുടെ കരങ്ങൾ കൂട്ടുകാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ അഭിഷ്ടം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ ഈ കൃപാനോടൊന്ന് സ്വീകരിക്കട്ടെ അങ്ങേയും ലോകം മുഴുവൻ വേണ്ടി അന്ന് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാകുകയും ചെയ്യട്ടെ ആമേൻ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമർത്ഥമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങയുടെ അഭിഷക്തന്റെ ശരീരത്തിലാകുന്ന ദിവ്യരസ്യങ്ങളുടെ ശുശ്രൂഷരാകുവാൻ എളിയവരും ഭാവികളുമായിട്ടും ഞങ്ങളെ അങ്ങ് കാലരഹിതമായി യോഗ്യരാക്കി അങ്ങ് നൽകിയ ആയുധാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസവും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളങ്ങേ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധന സമർപ്പിക്കുന്നു
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. സഹോദരി മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവിൻ. നമുക്ക് എല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിനെ നന്ദി പറയുകയും അവിടുത്തെ വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ചു വീക്ഷിക്കുവിൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂദാസ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ മാധ്യസം വഴി സമാധാനം സമർത്ഥമാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ സ്നേഹവും പരിശുദ്ധാത്മാവ് സഹവാസവും നാം എല്ലാവരും ഉണ്ടായിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. യേശുവാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ. ആമേൻ. ഉയരങ്ങളിലേക്ക് ഉയരട്ടെ ഹൃദയകാര വിചാരങ്ങൾ. ഉയരങ്ങളിലേക്ക് ഉയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. പൂർവപിതാവാം അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്നിവകൻ ദൈവമേ നിത്യം ആരാധ്യൻ രാജാവേ നിൻ സന്നിധിയിൽ. അഖിലജരാജര കർത്താവാ ദൈവത്തിനുപരി അർപ്പിപ്പു. സമാധാനം നമ്മോടുകൂടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അങ്ങയുടെ മഹത്വമേറിയ തീർത്ഥത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അവസരങ്ങളിൽ നിന്നും നിന്ന സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്നും പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോടുള്ളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതരാംഗേക്കും വിട്ട് ആരാധിക്കുന്നു. അഗ്നിമന്മാരും അരുവികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധനും അരുവികളുമായ ക്രോഭ്യന്മാരും ശ്രാഭ്യന്മാരും ചേർന്ന് നാഥനായ അങ്ങേക്ക് ഒരു ആരാധന സമർപ്പിക്കുന്നു. ഒന്നായുച്ചസ്വരത്തിൽ അവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. ദൈവം നിത്യമഹത്വത്തിൻ കർത്താവെന്നും പരിശുദ്ധൻ ബലവാനീശൻ പരിശുദ്ധൻ മണ്ണും വെണ്ണും നിറയുന്നു വന്നവനവനുടെ മഹിമകളാൽ ഉന്നത വീതിയിലോശാന ദാവീദിൻ സുതനോശാന കർത്താവിൻ തിരുനാമത്തിൽ വന്നവനും യുഗരാജാവായി വീണ്ടും വരുവോനും ധന്യൻ ഉന്നത വീതിയിലോശാന. വിശുദ്ധവാരിയുടെ പ്രധാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാം പ്രഭാഷണം ഭഗവദ്ഗീതാശ വചനങ്ങളുടെ സമയത്ത് ഭക്തിപൂർവ്വം നമ്മുടെ മനസ്സിനെ ഒരുക്കി ആ വിശുദ്ധവാനയിൽ ദൈവം തരുന്ന ആ ദാനം വിശുദ്ധവാനയിൽ കൂടെ ശരീരക്ഷിമാർ നൽകുന്ന ഈ സമയം നമ്മൾ ഹൃദയത്തെ ഒരുക്കി ദൈവത്തിൻ്റെ വചനങ്ങൾ ഗുദാശ വചനങ്ങൾ നമുക്ക് കേൾക്കാം. കർത്താവാദിമേ സ്വർഗീയഗണങ്ങളോടുകൂടെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങനെ മറിഞ്ഞിരിക്കുന്ന ആത്മജാതനും അങ്ങയുടെ സദസ്സനും അങ്ങയിൽ നിന്നുള്ള പ്രകാശവും അങ്ങയുടെ സത്യയുടെ പ്രതിച്ഛായും ആ വചനമായ ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയോടുള്ള അസമാനത നിലനിർത്താതെ കാര്യമായി പരിഗണിക്കാതെ അവിടുത്തെ തന്നെ തന്നെ ശൂന്യനാക്കി
ദാസന്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്ഥമായ മനുഷ്യ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി ശ്രീ നിന്ന് ജാതനായി നിയമത്തിനെ അധീനായവരെ ഉദ്ധരിക്കുക നിയമത്തിനെ വിധേയനാകുകയും ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകം ഏർപ്പെടുത്തുകയും ചെയ്തു. രക്ഷാകരമായ രഹസ്യം തിരുസന്നതി ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രീപത്തെ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങൾ അപ്പം എടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനാ പിതാവേ ഞങ്ങളുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി ശിഷ്ടന്മാർക്ക് നൽകിക്കൊണ്ടാണ് ചെയ്തു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കൃതജ്ഞതാസ്തോത്രം ചെയ്ത് കാസയമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഒന്നിച്ചു വിടുമ്പോൾ ചെയ്യും. കർത്താവേ, ഞങ്ങൾ കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരമായി ദാസർ നിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നന്ദി പ്രകാശം കഴിയാത്ത വിധ അത്ര വരെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദിവ്യജീവൻ ഞങ്ങളെ പൊങ്കാരാക്കുക. നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അസംബന്ധിച്ച് പോകാൻ ഞങ്ങളെ സമ്മതിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളെ കരങ്ങൾ ക്ഷമിച്ച് വിശദീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമർത്ഥമായ അനുഗ്രഹത്താൽ മഹത്വമടിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങളുടെ രഹസ്യതയും ബഹുമാനം കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മുടെ കൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, പ്രധാനാചാര സാർത്ഥ സഭയുടെ മണ്ണാതിരമായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ എല്ലാ മേലധിഷ്ഠന്മാർക്ക് വേണ്ടിയും വിശകത്തോടിന് വേണ്ടിയും പുരോഹിതന്മാർ ഭരണകർത്താക്ക മേലധികാരങ്ങൾക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്നേഹന്മാരുടെയും രക്തസാക്ഷിയുടെയും വന്നവരുടെയും ബഹുമാനത്തിന് വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിയുമായ വിധം വർദ്ധിച്ച നീതിമാന്മാരും വിശ്രമമായ എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. ക്ലേശതരും ദുഃഖതരും ദരിദ്രരും പീഡിതരും രോഗങ്ങളും ആഗ്രഹമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ നാമത്തിൽ വേറെ എല്ലാ മത്സരവർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ചാനു വേണ്ടിയും അങ്ങയുടെ കാരണത്തെ പ്രത്യാശ പോലും കാത്തിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടിയും അയോഗ്യനായിരിക്കു വേണ്ടി കുർബാന സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും പരിശുദ്ധവുമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷേകത്തിന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഓർമ്മയായിരുന്നു ദൈവമാതാവായ കന്യാവരത്തിന്റെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമ്മതി കണ്ടെത്തിയ നീതിമാന്മാരും വിശ്വമായ പിതാക്കന്മാരുടെയും പാവനസ്മരണ
അങ്ങയുടെ അവനനീയവും സമർത്ഥമായൊരു വ്യാസംജാതമാകണമേ. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ശവശായ അയച്ചുവെന്നും ഉപവാസം എല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവമായ മിശിയാവെന്ന് ജീവദായമായ സുവിശേഷം വഴി പ്രവാചകന്മാർ, സ്ലിഹന്മാർ, രക്തസാക്ഷികൾ, വന്ധകന്മാർ, വേദപരന്മാർ, മത്രാന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവർക്കും വിശ്രമാമോസാണ് സജീവവും ജീവദായമായ അടയാളത്താലും തിരുതരും. പരിശുദ്ധ കത്തോലിക്കസഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും ആവശ്യമായ നർമ്മല്യത്തിന്റെയും വിശുദ്ധിയുടെയും മാർഗം പഠിപ്പിച്ചുവെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, എളിയവനും ബലഹീനരും ക്ലേശനുമായ ദാസനും അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് ഞങ്ങളുടെ അങ്ങയുടെ നാമത്തെ ഒരുമിച്ചുകൂടി ഇപ്പോ തിരുസന്ധി നിൽക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മഹനീയവും ഭക്തിജനകവും വിശുദ്ധവും ജീവദായവും ദൈവികമായ രഹസ്യങ്ങളിലേക്ക് സന്തോഷത്തോടെ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവേ. സമാധാനം നമ്മുടെ കൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് വിരുന്നള്ളി വരട്ടെ. നിന്റെ ദാസന്മാളി കൃപാലവിടുന്ന അവസരനെ ആസ്വദിക്കുകയും പാത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് ഗണങ്ങൾ പ്രതിക്കുമ്പോൾ അങ്ങയുടെ മോചനത്തും മരിച്ചവരുടെ ഉയർപ്പുള്ള വലിയ പ്രത്യാശിക്കും. നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവർക്കും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയനുമായ രക്ഷാവത്തിനെ കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. സജീവവും വശത്തോ ജീവദായകവും ദൈവികമായ അങ്ങയുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവമേ, അങ്ങയുടെ കാരുണ്യനിമിത്തം എന്നോട് ദയ തോന്നേണമേ. അങ്ങയുടെ കാരുണ്യനിമിത്തം എന്റെ പാപങ്ങളും മായ്ച്ചു കളയണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവാദയമേ, ഞങ്ങളെ യോഗ്യരാകുന്നു. ഞങ്ങൾ തീർത്ഥം അയോഗ്യരാകും. ഞങ്ങളുടെ ശുത്രുഹവും പരിശുദ്ധവും ജീവിതായിക്കും ദൈവികമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരണം ഞങ്ങളെ ഏടിപ്പിക്കുന്നു. ഞങ്ങളുടെ ശിഷ്യായും നാസനാഥനൊക്കെ ആരാധനയും ഇപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവിതാമയപ്പം സ്വർഗത്തിനും ലോകത്തിനും ജീവൻ നല്ലതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്ന വരികയില്ല. പ്രത്യുതാമോദിനക്ഷയും പാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഞാൻ സ്വർഗത്തിൽ നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിയൊരപ്പം ഞാൻ സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോ എന്നിൽ നിത്യം ജീവിക്കും നേടുമവൻ സ്വർഗം നിശ്ചയമായി. നിന്റെ തിരുവിഷ്ടം നിറവേറ്റുന്ന ശുശ്രൂഷകന്മാർ ഉന്നത ദൂതന്മാർ ബലിപീഠത്തിങ്കൽ ആദരവോടെ നിൽക്കുന്നു, ഭയഭക്തിയോടെ നോക്കുന്നു, പാപകടങ്ങൾ പോക്കിടുവാൻ കർത്താവിൽ നീ വിഹരിക്കും വൈദികനെ വീക്ഷിച്ചിടുന്നു. നമ്മുടെ കർത്താവ് ശമിഷ്യയുടെ പ്രിയപിതാവായ ദൈവത്തെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവേ നിന്റെ ആശീർവാദമേ പാപകടങ്ങൾ മോചിക്കണം. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ സത്യത്തിന്റെ രഹസ്യങ്ങളെ നമുക്ക് എല്ലാവർക്കും അത്യാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിൽ നിന്നുളവാകുന്ന ശരണത്തോടെ, അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെ കുറിച്ച് പശ്ചാത്തലിച്ചുകൊണ്ടും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിന്റെയും നാഥനായ ദൈവത്തോടെ കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാം. ശത്രുതയിലും വിദ്വേഷം നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. വിശ്വർബാന സ്വീകരിക്കുകയും പരിശുദ്ധമാകാൻ പത്ത് തിരിക്കപ്പെടുകയും ചെയ്യാം. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദൈവരസങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അമരവിശ്വാസത്തോടുകൂടെ അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മലഹൃദയരും പ്രസന്നവദനം നിഷ്കളങ്കമായി ആവരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും നീ അനുപ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്നാനങ്ങളില്ലാതെ ഞങ്ങളുടെ പോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് വിഷമിക്കണമേ. ഞങ്ങളെ പുരോഗമനത്തിലുൾപ്പെടുത്തരുതേ. ദുഷ്ടാചാരങ്ങളെ ശക്തിയും മഹത്വവും ഞങ്ങളുടേതാകുന്നു. കർത്താവേ, ശക്തനായ സർവേശ്വര നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരണം ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നു. ഞങ്ങളെ പുരോഗമനത്തിൽ ഉൾപ്പെടുത്തരുതേ. ദുഷ്ടാരോപെന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങേടേതാകുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധകുർബാന വിശേഷത്തിലുള്ളതാകുന്നു. ഏകപരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകപരിശുദ്ധനാകുന്നു. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുകയും സഭയിൽ അവിടുത്തേക്ക് എല്ലാ നിമിഷവും എല്ലാ സഹയവും അവിടുത്തെ കൊടുക്കുകയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. കർത്താവേ, നിന്റെ തിരുശരീരം എനിക്ക് ശിക്ഷാവധി കാരണമാകാതെ കണങ്ങളെ പതിക്കും പാമ്പുടെ ഭാഗത്തും കാരണമാകട്ടെ. സ്വർഗീയ മണവാള നിന്റെ ക്ഷണിക്കപ്പെട്ടവർക്ക് എന്റെ അമ്മൂരി രക്തത്തിന്റെ കാശ നീ സജ്ജമാക്കി. അന്ന് പഞ്ചീവൽ പാവിയോ എന്നെ അനുവദിച്ചു. എൻ്റെ അവൻ്റെ മാ സ്നേഹത്തിന് സ്തുതി. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ശമിഷ്യാട് കൃപാവരം അവിടുത്തെ കാരണത്താൽ നാം എല്ലാവരും ഉണ്ടാകട്ടെ. സഹോദരി, സ്വർഗരാജ്യത്തിലുള്ള വിശ്വാസത്തോടെ ദൈവത്തിന്റെ ശരീരം സ്വീകരിക്കുവാനും അവിടുത്തെ രക്തം പാനം ചെയ്യുവാനും തിരുസഭ നമ്മെ ക്ഷണിക്കുന്നു. സ്ഥിരം ശരി.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശാംശിയായി ഞങ്ങൾ പക്ഷിച്ച തിരിശരീരവും പാഞ്ചിതാ തിരക്തവും ഞങ്ങൾ ശിക്ഷാവധി കാരണമാകാതെ കടങ്ങളെ പ്രതിക്കും പാവങ്ങളുടെ ഭാഗത്ത് നിന്ന് നിന്റെ സന്ധിയിൽ സന്തോഷിച്ച നിധാനമാകട്ടെ സർവസന്നാഥായും. ഞങ്ങളുടെ കർത്താവേ, വിശ്വാസപൂർവ്വം ഞങ്ങൾ സ്വീകരിച്ച ദിവ്യരഹസ്യങ്ങൾ ഞങ്ങളുടെ കടങ്ങളുടെ പ്രതിക്ക് കാരണമാകട്ടെ. യുഗങ്ങൾ രാജാവായ മിശിഹായെ, നീ ദാസന്റെയും സൃഷ്ടാവിന്റെയും സദൃശ്യമാകുന്നു. നിന്നിൽ വിശ്വസിച്ച സകലരുടെയും കറകളും കടങ്ങളും നിന്റെ ശരീര രക്തങ്ങളാൽ നിർമ്മാർജ്ജനം ചെയ്യുകയും ക്ഷമിക്കുകയും ചെയ്തു. നീ മഹത്വപൂർണനായി പ്രത്യക്ഷപ്പെടുമ്പോൾ മനോവിശ്വാസത്തോടെ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ഗണങ്ങളോട് കൂടെ നിന്നെ സ്തുതിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. പരിശുദ്ധമായ കൃപാവരത്താൽ സുദീർഘവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായി ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്ക് എല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. കർത്താവേ, സുത്രഹവും പരിശുദ്ധവും ജീവദായക ദൈവികമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി അങ്ങ് കാരണപൂർവ്വം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെ കുറിച്ച് അങ്ങയുടെ മഹിമാശ്രയത്വം സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വരായ നേക്കും. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയായ മിശിഹായെ, സുത്രഹവും പരിശുദ്ധവും ജീവദായകം ദൈവികമായ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമദാനം വാഴ്ത്തപ്പെട്ടതായിട്ട് സകലത്തിന്റെ നാഥായ നേക്കും. കർത്താവേ, നിൻ സന്നിധിയിൽ ഞങ്ങൾ അണയ്ക്കും പ്രാർത്ഥനകൾ. വിരികൾ കാഴ്ചകൾ അനവരതം കനിവിടു കൈക്കൊണ്ട് അരുളണമേ. ആവേ നോഹയും അവറാഹം യോവും അണച്ചൊരു ബലിയിൽ നീ കൃപയാതിതുപോലെ ബലിയും കൃപയുടെ തൃക്കൻ പാർക്കണമേ. കാണിക്കുകയും കൈക്കൊണ്ടോ നാഥാകനിയണം ഈ ബലിയിൽ. കർത്താവേ, നിന്ദാസനായി തിരുസന്നിധിയിലണച്ചിടും ബലിയത് തൃക്കൻ പാർക്കണമേ. മൃതരുടെ പാപം മായ്ക്കണമേ. കർത്താവേ, ചേർക്കണമേ നിന്ദാസനയും പരിശുദ്ധന്മാർ മരുവീടും പരമോന്നതമായ രാജ്യത്തിൽ. ദിവ്യഗണത്തോടൊത്തനിശം മഹിമേഴുന്നൊരു തൃത്വത്തിൽ സ്തുതിഗീതങ്ങൾ ഇണത്തിടുവിൻ കരുണയുടെ ഒരു കനിയണമേ. സന്നിധിയിൽ അർപ്പിച്ചവരാമഹിലർക്കും കരുണയോടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹമെന്നും. നമുക്ക് മൃത്യുടെ ഓഫീസ് ആണ് തന്നെ. മരിച്ചവരെ ഉറപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം.
കർത്താവെ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാന പ്രതീക്ഷ നിന്റെ ദാസനെ ആശ്രയിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിനെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ കർത്താവെ നിന്നെ ഞാൻ പ്രകീർത്തിക്കും മഹിമയോടെ അന്തിമ വിധി നാളിൽ. കർത്താവെ നീ അണയുമ്പോൾ കരുണയുടനെ നിറുത്തണമേ. നല്ലവരുത്തു വലഭാഗേ കർത്താവെ നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവെ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അത് ഞാൻ ഞങ്ങൾക്ക് ധാനം രക്ഷയുമേരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവുമേ ഭൂതലവും താപകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും. അവൻ ആനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാമരുടെ പാപങ്ങൾ മറയ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ നിൻ ശോണിതാവും ദീപശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നീ സുതരെ നിത്യവിരുന്ന് ചേർക്കണമേ. അവരിൽ ആരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃദരിൽ ജീവൻ വിളിക്കുന്നു. പിതാവിനും പുത്രനും പശുത്താത്മാവിനും സ്തുതി. ബാബാ പുത്രൻ റൂഹായി മൃതനാമിന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമ പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ആദ്യം മുതൽ എന്നേക്കുവാമേൻ തെളിവായെന്നുടെ നാഥാനിൽ പിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാണൻ പാപങ്ങൾ നിരയായെന്ന് വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കർത്താവേ നിന്നെ കണ്ട് ഞങ്ങളെ അനുഗമിക്കുകയും നിന്നെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മാറ്റുകളെയും ചെയ്യുമാറാകട്ടെ. മകനെയുമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാപുത്രനും പശുത്താത്മാവുമായ സർവേശ്വര കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സുത്രഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെ നാഥനും പിതാപുത്രനും പശുത്താത്മാവുമായ സർവേശ്വര കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ. കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ. പൂർവന്മാരാ നോഹ അബ്രഹാം ഇസഹാക്യാക്കോ മഹിദാശീർദൻ പരിപാവനമാം ബലികൾ പോലെ. വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിൽ. പുരുവത്സലരാ സ്നേഹനുമൊരുപോൾ വിനയാനിതരായി തപസന്നിധിയിൽ ചെയ്തതു നവമാം പെരിപോനാഥ. കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ. അഗാധത്തിൽ നിന്ന് ഇനി ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ നാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. സജീവവും ജീവദായമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവ്, ആ ശബ്ദം മഹനീയമായ നീതിവിധ ദിവസം തന്നെ സദാസനായ എന്റെ ചാനെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കട നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവ്, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവേ മരിച്ചവരെ നീ കർണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയപൂർവം പരിപാലിക്കണമേ, ഉത്ഥാനം പ്രതീക്ഷ മരണമടഞ്ഞവരെ മഹിമയോട് ഉയർപ്പിക്കണമേ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, നിന്റെ കുശിന്റെ അടയാളത്തോടും ദൈവത്തോടുമാണ് അഹമ്പടിയോടും വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാകുമ്പോൾ സ്വർഗരാജത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കപടത്തിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാർ നിവേദനക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുപ്പായ രോഗാരംഭത്തിൽ സജ്ജമായിരിക്കുന്ന സ്വർഗരാജത്തിലേക്ക് ഞങ്ങളുടെ ചായനെ സ്വീകരിക്കണം. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവാദി സംബന്ധിച്ച എല്ലാവരെയും, സഹോദരങ്ങളുടെയും മറ്റുള്ള ആളുകളെയും എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയും ചായന്റെ ഈ വേർപാടിൽ നമ്മൾ ദൈവത്തോടത്ത് നമ്മൾ സന്തോഷിക്കപ്പെട്ടത് കാരണം ദൈവം വിളിച്ചതാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാൻ കടമയുണ്ട്. നമ്മളെല്ലാം ആരും കുറ്റപ്പെട്ടവരുണ്ട്, പരിപൂർണരായിട്ട് ആരും ജനിച്ചിട്ടില്ല, ദൈവവും മാതാവില്ലാതെ നമുക്ക് എല്ലാ കുറ്റങ്ങളും കുറവുകളുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ട് പറഞ്ഞു ചോദിച്ചു എത്തിനായി ഇപ്പം എപ്പോഴും പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കും, സ്വർഗത്തിനാണെങ്കിൽ തന്നെ നമുക്ക് പ്രാർത്ഥിക്കും. കാരണം സ്വർഗത്തിൽ ഏഴ് തരത്തിലുള്ളതായ ആ സൗഭാഗ്യങ്ങളാണ്. നമ്മളിപ്പോഴും പ്രാർത്ഥിക്കുന്നതോറും അത്രയും സൗഭാഗ്യത്തിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കും. എല്ലാവരും സഹകരിച്ചതിനും പ്രാർത്ഥിച്ചതിനും പ്രത്യേകം നന്ദി.